ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. വൈശാഖമാഹാത്മ്യം കിളിപ്പാട്ട് പഞ്ചമോധ്യായം. ഗോവിന്ദ ഹരേ ജയ ഗോവിന്ദ ഹരേ ജയ ഗോവിന്ദ ഹരേ ജയ ഗോവിന്ദ ഹരേ ജയ ഗോവിന്ദ ശിവരാമദേവ ദേവേശ കൃഷ്ണ ഗോവിന്ദ പ്രിയ ശൗരേ ദേവകീ സുതാ ജയ. ആദിപുരുഷനഖിലേശ്വരൻ വിശ്വനാഥൻ വേദാന്തവേദ്യൻ വിഷ്ണു ഭഗവാൻ നാരായണൻ ലക്ഷ്മീ വല്ലഭൻ മുന്നം കൽപ്പാന്തമായ കാലേ അക്ഷയ ജീവകോടി വംശസഞ്ചയം നിജം കുറ്റിയിലാക്കി പ്രളയാർണവേ യോഗനിദ്ര സാക്ഷിയായി ചിരകാലം കഴിഞ്ഞോരനന്തരം ബോധിതൻ നിമേഷാന്ത കാലത്തു വേദങ്ങളാൽ ബോധിതനായി നാഥൻ ബോധവിഗ്രഹഭൂതൻ തന്നെ ജഠരത്തിൽ കിടക്കും ജീവസംഘം തന്നെ കണ്ടനുകമ്പാസാര വിഗ്രഹനീശൻ മുന്നമേ ചെയ്ത പുണ്യപാപങ്ങൾ കൊത്തവണ്ണം തന്നെ ജീവന്മാർക്കനുഭവമാമെന്നു തന്നെ തൻ തിരുവുള്ളം തന്നിൽ ചിന്തിച്ച നേരം തന്നെ തൻ തിരുനാഭി തന്നിലുണ്ടായിതൊരു പത്മം വിരിഞ്ഞ പത്മം തന്നിൽ വിരിഞ്ചനുദിച്ചിതു വിരിഞ്ചൻ ചതുർദശ ഭുവനം സൃഷ്ടിച്ചിതു ഭിന്നകർമാശന്മാരായുള്ളോരു ജന്തുവൃന്ദം തന്നെയും നാനാവിധം ത്രിഗുണ പ്രകൃതിയാൽ നിർമ്മിച്ചു മര്യാദ ഭേദങ്ങളും ഭതുവിധം നിർമ്മല വർണ്ണാശ്രമഭേദവും ധർമ്മഭേദം എന്നിവ കൽപ്പിച്ചുടൻ പിന്നെയും ചതുർവേദം തത്ര സംഹിത സ്മൃതി സൽപുരാണീതിഹാസൈ സ്വജ്ഞാനരൂപങ്ങളും തന്നധിപന്മാരെയും വിജ്ഞാനാർത്ഥായ മുനിമാരെയും ആജ്ഞാപിച്ചു. ലോകനായകനുടനെ ആജ്ഞാ തൽപരന്മാരാം ലോകരും പ്രവർത്തകന്മാരായുമേവും കാലം ഉൽപ്പലേക്ഷണനായ ഭഗവാൻ നാരായണൻ ഉൾപ്പൂവി അഖിലേശനോടരുളീനാനേവം മൽപ്രജാവൃന്ദം മതാജ്ഞാകരന്മാരായി തന്നെ ഇപ്പോഴുതുണ്ടോ നീക്കമേതാനും വിശേഷിച്ചും ശില്പമായി ചെന്നു കണ്ടു ധരിച്ചു പോന്നിടുവാൻ അപ്പോൾ നല്ല അവസരം എന്നതോർത്തരുളിനാൻ. വർഷകാലത്തു തോയ ശീതപങ്കാതി കൊണ്ട് ദോഷവും കുറഞ്ഞു മര്യാദകൾ ലംഘിച്ചിടും വൈഷമ്യമല്ലാതോ ആ ദുർവൃത്തം കണ്ടാലേറ്റം വൈഷമ്യമല്ലോ തഥാ ദുർവൃത്തം കണ്ടാലേറ്റം ദോഷമേ വന്നുകൂടും മൽ പ്രജാവൃന്ദങ്ങൾക്കും. അതിനാലിന്നു ഗമിച്ചിടുന്നേനില്ല ഞാനോ തദനോ ശരത്കാലേ ചെന്നു കാണുകയെങ്കിൽ അധികം പക്വഫല കാംക്ഷികളപ്പോൾ ചിലർ സുദൃഢവർഷ ശീതഭീതന്മാരല്ലോ ചിലർ എന്നതോ മൂലം ധർമാദികൾക്കു ശക്തി കുറഞ്ഞെന്നു ഞാൻ ചെന്നു കണ്ടാൽ എനിക്കു കോപമുണ്ടാം. എന്നുടെ കോപം കൊണ്ടു മൽപ്രജകൾക്കു നാശം വന്നിടുമെന്നാലെന്നും പോകുന്നേനില്ല ഞാനോ. ഭൂയോ ഹേമന്തകാലേ ചെന്നു കാൺകിലോ ജനം ന്യായമെന്നീ നിദ്ര ചെയ്യും ഭാസ്കരോദയേ. പൊയ്യല്ല കണ്ടാലുണ്ടാം കോപമെന്നുള്ളിലെന്നാൽ അയ്യോ മൽപ്രജകളെ എന്നുണ്ടോ കണ്ടിടാവൂ. ശിശിരേ എന്നാകിലോ വിത്രസ്ത ചിത്തന്മാരും നിശിത ശീലം കൊണ്ടു വശഹീനന്മാരല്ലോ. വസനാദികൾ കൊണ്ടു വപുസ്സോ മൂടിപ്പാരം വ്യസനം പൂണ്ടു ചിലർ ദർശനതാളത്തോടും. കുശല പക്വ ഫലാശന ശക്തന്മാർ ചിലർ അശുഭമെന്നു കണ്ടാൽ അതു ഞാൻ ചെയ്യുന്നില്ല. ആനന്ദകരമായ വസന്തകാലത്തിങ്കൽ ദീനങ്ങളൊന്നുകൊണ്ടും ജനങ്ങൾക്കില്ല നൂനം. സ്നാനദാനാദി യാഗകർമ്മങ്ങൾക്കെല്ലാം യോഗ്യം ഊനമില്ലാത സമ്പൽ കാലമെന്നതു മൂലം സർവസമ്പത്തും സർവപുഷ്പങ്ങൾ ഫലങ്ങളും
സർവവസ്തുക്കൾ മറ്റോ ഫലവുമുള്ള കാലം. എന്നാൽ ഞാൻ വസന്തേരി മോദമുൾക്കൊണ്ടുപോയി ചെന്നാകിൽ അവരുടെ വൃത്തിഭേദങ്ങൾ കാണാം എന്നുറച്ചന്നു പുറപ്പെട്ടിരു രമയുമായി കന്നകാധീപശനായി. കന്നകാരാത്രിധ്വജൻ വനങ്ങൾ പുഷ്പങ്ങളും ഉദ്യാന ഗ്രാമാദിയും മുനിമാർ വാഴും പർണശാലകൾ അങ്കണങ്ങൾ. സ്ഥലഭേദവും ഭൂമിഭേദവും വയൽഭേദം ജലഭേദവും ഗൃഹ നഗര നദീഭേദം തൽപ്രജാവർണാശ്രമ ബുദ്ധിഭേദങ്ങളെയും തൽപ്രണയിനിയായ ദേവിക്കു കാട്ടിക്കാട്ടി പക്ഷീന്ദ്രകളാരൂഢനായി നിജഭക്തരോടും ലക്ഷ്മ്യാ സംയുതം എഴുന്നള്ളിയിടും അന്തരീക്ഷേ. സ്വപ്രജാവൃത്തിഭേദം കാൺമാനായി അംബുജാക്ഷൻ 30 ദിനമത്ര വസിക്കും ഭൂമൗനാഥൻ. അതു കാരണം വൈശാഖത്തിനു മുഖ്യമെടോ. അതിനാൽ അന്നു യോഗ്യം സൽക്കർമാദികൾക്കെല്ലാം. അകൃതമെന്തു കൃതമെന്തെന്നു ഉമാദിനാഥൻ. സുകൃതിയാരെന്നതും ദുഷ്കൃതിയാരെന്നതും പ്രകൃതി എന്തു പിന്നെ വികൃതി ഏവമെന്നും പ്രകൃതി പുരുഷന്മാരീക്ഷണം ചെയ്യുന്നാളിൽ. ഉഷസി സ്നാനം ജപഹോമാദി സൽക്കർമ്മവും വിഷമമില്ലാതൊരു ദാനങ്ങൾ ബഹുവിധം. ഭക്തിപൂജാദി നിജ ഭർത്തൃശുശ്രൂഷാദിയും ഭക്തവത്സരൻ കണ്ടാൽ ഏറ്റവും പ്രസാദിച്ചു. മേൽക്കുമേൽ അനുഗ്രഹം നൽകിയിടും ദയാനിധി. കേൾക്കനീ നൃപോത്തമ കേശവ ലീലാഭേദം. മാധവൻ പരീക്ഷാർത്ഥം എഴുന്നള്ളിയിടും നേരം മാധവ മാസേ മതം കലർന്നു നീചവൃത്യാ. ഭക്തിയും ബഹുമാന ശ്രദ്ധ ദാനാദി കർമ്മ ഈ ത്യക്തരായുള്ള ജനത്തെ കണ്ടാലതിവേഗം കോപിക്കും. ധനാദിയും ആയുസ്സും നശിപ്പിക്കും. മൂവരേ കേൾക്ക, മധുവൈരിയെ ഭക്തിയോടും മാധവേ പൂജിച്ചാകിൽ അന്യമാസേഷു പുനരേതുമേ ചെയ്യായെങ്കിലും സഹിക്കും ദയാപരൻ. തന്നുടെ പ്രജകളെ കാൺമാനായി നൃപൻ വന്നാൽ അന്നേരം അവനിഷ്ടമാം വണ്ണം വസിച്ചാകിൽ ധന്യനാം അവൻ പ്രസാദിച്ചു ധാന്യാദി നൽകും. എന്നുമേ പിഴക്കില ദണ്ഡിപ്പിച്ചിടുമല്ലോ. ലോകങ്ങൾക്കധിപതിയാം രമാപതിയുടെ ആഗമക്കാതലീശനാഗമിക്കുന്ന കാലേ സേവിക്കുന്നവർക്കീശൻ കൽപ്പകോപമ ദാനൻ. സേവിച്ചിടാതവർക്കു വേഷ്ടിതദാവാനലൻ. മുഖ്യതാ വൈശാഖത്തിൻ അറിയാ നൃപോത്തമാ ചൊൽക്കൊള്ളും അധ്യായങ്ങൾ 5 ഞാൻ ചൊന്നേനിപ്പോൾ. ഇതി വൈശാഖമാഹാത്മ്യേ പഞ്ചമോധ്യായഃ. ഗോവിന്ദ ഹരേ ജയ ഗോവിന്ദ ഹരേ ജയ ഗോവിന്ദ ഹരേ ജയ ഗോവിന്ദ ഹരേ ജയ. ഗോവിന്ദ ശിവരാമദേവ ദേവേശ കൃഷ്ണ ഗോവിന്ദ പ്രിയശൗരേ ദേവകീ സുധാ ജയ. ഓം ശ്രീ മഹാവിഷ്ണുവേ നമോ നമഃ.